ಸಾವಿರಾರು ಅವರ ಕ್ಲಾಸ್ಗಳು ತರಗತಿಗಳು ಕಂಡು ಬರುತ್ತವೆ. ಆ ಎಲ್ಲಾ ತರಗತಿಗಳಲ್ಲೂ ಅವರ ಪ್ರತಿಯೊಂದು ಭಾಷಣಗಳನ್ನು ನಾವು ನೋಡುವಾಗ ಮನುಷ್ಯ ಮನಸ್ಸುಗಳನ್ನು ಪರಸ್ಪರ ಪೋಲಿಸುವ, ಮನುಷ್ಯ ಮನಸ್ಸುಗಳನ್ನು ಬೆಸೆಯಿರತಕ್ಕಂತಹ ಈ ನಾಡಿಗೆ ಬೇಕಾದ ಅತ್ಯಂತ ಅಗತ್ಯವಾದಂತಹ ಸೌಹಾರ್ದತೆಯ ಸಹೋದರತೆಯ ಸಂದೇಶಗಳನ್ನು ತುಂಬಿಕೊಂಡಿದೆ. ಜೊತೆಗೆ ನೈಜವಾದ ಇಸ್ಲಾಮಿನ ಬಗ್ಗೆ ಪರಿಚಯ. ಇವತ್ತು ನಮಗೆಲ್ಲ ಗೊತ್ತು, ಇಸ್ಲಾಮಿನ ಹೆಸರಲ್ಲಿ, ಕುರ್ಆನ್ನ ಹೆಸರಲ್ಲಿ, ಹದೀಸಿನ ಹೆಸರಲ್ಲಿ ಜನರಲ್ಲಿ ಗೊಂದಲವನ್ನು ಮೂಡಿಸುವ, ಜನಮನಸ್ಸುಗಳಲ್ಲಿ ಸಂಶಯಗಳ ವಿಷ ಬೀಜವನ್ನು ಬಿತ್ತುವಂತಹ ಹುನ್ನಾರಗಳು ಬೇರೆ ಬೇರೆ ಕಡೆಗಳಿಂದ, ಇಸ್ಲಾಮಿನ ಒಳ ಮತ್ತು ಹೊರ ಶತ್ರುಗಳಿಂದ ವ್ಯಾಪಕವಾಗಿ ಹರಡುವಂತಹ ಈ ಸಂದರ್ಭದಲ್ಲಿ ನೈಜವಾದ ಇಸ್ಲಾಂ ಯಾವುದು ಎಂಬುದನ್ನು ಜನಸಾಮಾನ್ಯರಿಗೆ ತಿಳಿಸಿಕೊಡುವುದರಲ್ಲಿ ಪೇರೂರು ಉಸ್ತಾದರವರು ಅಲ್ಹಮ್ದುಲಿಲ್ಲಾ ಇವತ್ತು ಅತ್ಯಂತ ಮುಂದಿನ ಸಾಲಿನಂತೆ ಹೇಳಬಹುದು. ಅಲ್ಲಿ ಕೊಡತಕ್ಕಂಥ ಶಿಕ್ಷಣ ಓದಿ ಸುಮಾರು 13,000 ಮಕ್ಕಳು ಮತ ಲೌಕಿಕ ಶಿಕ್ಷಣ ಪಡೆಯುವಾಗ ಅಲ್ಲಿ ಬರುವ ಪ್ರತಿಯೊಬ್ಬ ಮಕ್ಕಳಿಗೂ ಕೂಡ ಬೋಧಿಸುವಂತಹ ವಿಷಯ ಇದೆ, ನೈಜವಾದ ಮಾನವೀಯತೆ. ಪ್ರತಿಯೊಬ್ಬ ಮನುಷ್ಯರು ಕೂಡ ಎಲ್ಲರನ್ನೂ ಪ್ರೀತಿಸುವ, ಎಲ್ಲರನ್ನೂ ಗೌರವಿಸುವ ನಿಜವಾದ ಮುಸಲ್ಮಾನಾಗಿ ಬೆಳೆಯಬೇಕು, ಒಬ್ಬ ಅತ್ಯುತ್ತಮ ನಾಗರಿಕರಾಗಿ ಬೆಳೆಯಬೇಕು ಎಂಬ ಉದ್ದೇಶವನ್ನು ಇಟ್ಟುಕೊಂಡೇ ಅಲ್ಲಿಯ ಪ್ರತಿಯೊಂದು ಶಿಕ್ಷಣ ಸಂಸ್ಥೆಯಲ್ಲಿ ಕಲಿಸುವ ಮಕ್ಕಳನ್ನು ಬೆಳೆಸಲಾಗುತ್ತದೆ. ಹೀಗೆ ನಾಡಿಗೆ, ನಮ್ಮ ರಾಷ್ಟ್ರಕ್ಕೆ, ನಮ್ಮ ಸಮುದಾಯಕ್ಕೆ ಉಪಕಾರಿಯಾಗಾರಿಯಂತಹ ಮಕ್ಕಳನ್ನು ಬೆಳೆಸುವಂತಹ ಅತ್ಯುತ್ತಮವಾದ ಶಿಕ್ಷಣ ಸಂಸ್ಥೆ ಕುಟ್ಟಿಯಾಡಿ ಸುರಾಜ್ ಲೋಧಾ. ವಿಶೇಷವಾಗಿ ಇಲ್ಲಿ ಬಂದಿರತಕ್ಕಂತಹ ನನ್ನ ಎಲ್ಲ ಇವತ್ತು ಸುಡು ಬಿಸಿಲಿನಲ್ಲಿ ಕೂಡ ಸಹಿಸಿಕೊಂಡು ಬಂದಂತಹ ನಿಮಗೆಲ್ಲ ನೆನಪಿಸ್ತಾ ಇದ್ದೇನೆ, ಪೇರೋಡು ಸಾಧನವರ ಶಿಕ್ಷಣ ಸಂಸ್ಥೆ. ನಾವು ಇವತ್ತು ಬೇರೆ ಕಡೆಯಲ್ಲಿ ಕಾಣುವ ಹಾಗೆ ಒಂದು ವ್ಯಾಪಾರದ ಬಿಸ್ನೆಸ್ ಸಂಸ್ಥೆಯಲ್ಲ, ಈ ತನಕ ಬೇರೋಡು ಸ್ಥಳದ ಒಂದು 10 ಪೈಸಾ ವೇತನವನ್ನು ಕೂಡ ಅಥವಾ ಸಂಬಳವನ್ನು ಕೂಡ ಪಡೆಯದೆ ನಿಸ್ವಾರ್ಥವಾಗಿ ನಡೆಸಲ್ಪಡತಕ್ಕಂತಹ ಒಂದು ಸಂಸ್ಥೆ. ಅಲ್ಲಿ ವಿದ್ಯಾರ್ಥಿಗಳ ಜೊತೆ ಮಾತನಾಡುವಾಗ, ಅಲ್ಲಿಯ ಸಿಬ್ಬಂದಿ ವರ್ಗದವರ ಜೊತೆ ಮಾತನಾಡುವಾಗ, ಅಲ್ಲಿಯ ಕಮಿಟಿಯ ಭಾರವಾಹಿಗಳಲ್ಲಿ ಕಮಿಟಿ ಪದಾಧಿಕಾರಿಗಳನ್ನು ನಾವು ಸಂಪರ್ಕಿಸಿ ಅರ್ಥವಾಗಬಹುದು, ಈ ತನಕ ಒಂದು 10 ಪೈಸೆಯ ವೇತನವಾಗಲಿ ಅಥವಾ ಇನ್ನಿತರ ಯಾವುದೇ ರೂಪದಲ್ಲಿ ಪಡೆಯದೆ ಎಲ್ಲಾ ಸಮಸ್ಯೆಗಳನ್ನು ಎದುರಿಸಿಕೊಂಡು ಬೇರೆ ಬೇರೆ ಶತ್ರುಗಳಿಂದ ಬರತಕ್ಕಂಥ ಉಪಟಗಳನ್ನು ಸಹಿಸಿಕೊಂಡು ಇಡೀ ವಿಶ್ವದಾದ್ಯಂತ ಸಂಚರಿಸಿ ಅಲ್ಲಿನ ಬರತಕ್ಕಂಥ ಅತ್ಯಂತ ಕಡು ಬಡ ಮಕ್ಕಳಿಗೆ, ಅನಾಥ ಮಕ್ಕಳಿಗೆ ಅತ್ಯುನ್ನತವಾದ ಶಿಕ್ಷಣ ನೀಡಿ ಬೆಳೆಸುವಂತಹ ಒಂದು ದೊಡ್ಡ ಒಂದು ಸಾಧನೆ ಮಾಡುತ್ತಾ ಇದ್ದಾರೆ ಅಂತಹ ಮಹಾನ್ ಸಾಧಕ ನಮ್ಮ ಈ ಪಡುಬಿದರಿಗೆ ಕೂಡ ಬರುವಾಗ, ಪಡುಬಿದರಿಯಿಂದ ಮೂಡುಬಿದರಿಗೆ ಇನ್ಶಾಅಲ್ಲಾಹ್ ಪಡುಬಿದರಿಗೆ ಬರುವಾಗ ನಾವೆಲ್ಲರೂ ಅತ್ಯಂತ ಸಂತೋಷದಿಂದ ಅವರನ್ನು ಬರಮಾಡಿಕೊಳ್ಳೋಣ, ಅವರಿಗೆಲ್ಲ ರೀತಿಯ ಸಹಕಾರವನ್ನು ನೋಡೋಣ. ಇವತ್ತು ಬೆಳಿಗ್ಗೆ ನಾವು ಕುಂದಾಪುರಕ್ಕೆ ಬಂದಾಗ ಅಲ್ಲಿ ನೆರೆದಿರುವಷ್ಟೋ ಮಂದಿ ಜನಸಾಮಾನ್ಯ ಶ್ರೀಮಂತರಲ್ಲ, ಸಾಮಾನ್ಯರ ಜನಸಾಮಾನ್ಯರು ಕೂಡ ಆ ಶೇಖರವರ ಬೇರೋಡು ಸ್ಥಾನವರ ಆ ಕಾರ್ಯಕ್ರಮಗಳನ್ನು, ಅಲ್ಲಿ ಹಮ್ಮಿಕೊಳ್ಳಲಾದ ಯೋಜನೆಗಳನ್ನು, ಅಲ್ಲಿ ನಡೆಸಲ್ಪಡುವ ವಿವಿಧ ಕಾರ್ಯಕ್ರಮಗಳನ್ನು ಕಂಡು ಪ್ರಭಾವಿತರಾಗಿ 25,000, 10,000, 5,000 ಮಾತ್ರವಲ್ಲ ಹಲವಾರು ವಾಗ್ದಾನಗಳನ್ನು ಮಾಡುವ ಮೂಲಕ ಕೆಲವರು ನೇರ ನಗದು ತಂದುಕೊಂಡು ಕೊಟ್ಟು ಉಸ್ತಾದರವನ್ನು ಹರಸಿದ್ರು, ಉಸ್ತಾದರವನ್ನು ಸಂತೋಷಪಡಿಸಿದ್ರು. ಅದಷ್ಟೇ ಬಂದು ತಾಯಂದಿರು ಕೊಟ್ಟಂತಹ ಕವರ ಈ ರೀತಿ ಸಹಾಯ ಮಾಡುವ ಮೂಲಕ ಇನ್ಶಾಲ ನಾವು ಕೂಡ ಅವರಲ್ಲಿ ಭಾಗಿಯಾಗೋಣ. ನಾವು ಕೂಡ ಉಸ್ತಾದರವರ ಜೊತೆ ಒಂದು ದೊಡ್ಡ ಒಂದು ಕಾಯಕ ಉಸ್ತಾದ ನಡೆಸತಕ್ಕಂಥ ಒಂದು ದೊಡ್ಡ ಕ್ರಾಂತಿಕಾರಕವಾದ ಈ ಸಾಧನೆಯಲ್ಲಿ ನಮ್ಮನ್ನು ಕೂಡ ಒಂದು ಹನಿಯಾಗಲು ಸೇರಲಿ, ನಾವು ಕೂಡ ಅವ್ರ ಜೊತೆ ಕೈ ಜೋಡಿಸೋಣ ಅಂತ ಹೇಳಿಕೊಂಡು ವಿಶಾಲವಾಗಿ ವಿಸ್ತಾರವಾಗಿ ಇನ್ಶಾಅಲ್ಲಾಹ್ ನಮ್ಮ ಈ ಒಂದು ಪ್ರಚಾರ ಜಾಥಾದ ನಮ್ಮ ಈ ಸಿರಾಜುಲ್ ಹುದಾ ಕರ್ನಾಟಕದ ಯಾತ್ರೆಯ ಅಧ್ಯಕ್ಷರಾಗಿದ್ದಾರೆ ಜೈನಸ್ತಾದರ ವಿಶಾಲವಾಗಿ ಮಾತಾಡಬಹುದು. ನೀವೆಲ್ಲರೂ ಶಾಂತರಾಗಿ ನಿಂತುಕೊಂಡು ಉಸ್ತಾದರವರ ಮಾತಿನ ಕೊನೆಯ ತನಕ ನಿಂತು ಸಂಪೂರ್ಣವಾಗಿ ಮನೋಮನ ಧನಗಳಿಂದ ಸಹಕರಿಸಿ ಹರಸ್ಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ಳುತ್ತಾ ನೀವು
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും സ്നേഹാദരവ് നിറഞ്ഞ കർണാടക സുന്നി യുവജന സംഘം സ്റ്റേറ്റ് നേതാക്കന്മാർ, മറ്റ് വേദി വിഭൂഷിയായ ഉമറാക്കൾ, അൽഹംദുലില്ലാഹ് ആദരണീയരായ മൗലാന പേരൂർ ഉസ്താദ് നയിക്കുന്ന സ്നേഹ സന്ദേശ യാത്ര, കുന്താപുര സയ്യിദുന സുൽത്താൻ യൂസുഫ് വലിയുള്ളാഹി ഖുദ്ദസ്സല്ലാഹു സർഹുൽ അസീസ് തങ്ങളുടെ ഹദറത്തിൽ നിന്നും സിയാറത്തോടുകൂടി ഇന്ന് സുബഹിക്ക് പുറപ്പെട്ട് മൂന്നാമത് സ്വീകരണ സ്ഥലമായ നമ്മുടെ പടുവിദ്രയിൽ സംഘ കുടുംബം എത്തിയിരിക്കുകയാണ്. ആദരണീയരായ ഉസ്താദ് വൈമദ്യ അല്പസമയത്തിനകം ഇൻഷാ അല്ലാഹ് നമ്മുടെ മഹത്തായ വേദിയിലേക്ക് എത്തിച്ചേരും. അൽഹംദുലില്ലാ മൂന്ന് ദിവസം നീണ്ടുനിൽക്കുന്ന ഉടുപ്പി ദക്ഷിണ കന്നഡ കൊടക് ജില്ലയിലൂടെയുള്ള ഈ മഹത്തായ സ്നേഹ സന്ദേശ യാത്ര, സാധുക്കളായ നമ്മൾ നാം സ്നേഹിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ അതിമഹത്തായ ഒരു സ്ഥാപനമായ സിറാജിലൂടെ സ്നേഹിച്ചുകൊണ്ടും ആദരണീയമായ പേരോസ്ഥാനെ സ്നേഹിച്ചുകൊണ്ടും ഇവിടെ ഒരുമിച്ച് കൂട്ടി മഹത്തായ മജ്ലിസ് റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. ഈ മഹത്തായ സ്വീകരണ പരിപാടികൾക്ക് വേണ്ടി സാമ്പത്തികമായി, മാനസികമായി, ശാരീരികമായി ആരൊക്കെ പ്രവർത്തിച്ചോ അതെല്ലാം റബ്ബ് നല്ല നിലയിൽ സ്വീകരിച്ച് പ്രതിഫലം നൽകുമാറാവട്ടെ. നിങ്ങളെല്ലാവരും ഉസ്താദ് ഇത്രയും ദൂരങ്ങൾ താണ്ടി വന്ന് ഞങ്ങളൊക്കെ കൊണ്ടാവുന്ന ഇത്ര ഇന്ന് യാത്ര ചെയ്തപ്പോഴേക്ക് വളരെ ക്ഷീണിച്ചു പോയിട്ടുണ്ട്. ഉസ്താദ് നാളെ ഇനിയാന്ന് നോക്കിയതുപോലെ യാത്രകൾ ഈ മൂന്ന് ദിവസവും ഈ കാറിലൂടെ നമ്മുടെ നാട്ടിൽ ഈ യാത്ര ചെയ്യുമ്പോൾ മഹത്തായ സ്ഥാപനത്തിന്റെ വലിയ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്, അതെല്ലാം പൂർത്തീകരിച്ചു കൊടുക്കാൻ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും സന്നദ്ധത പ്രകടിപ്പിക്കണമെന്ന് മാത്രം ആവശ്യപ്പെട്ട് നിങ്ങൾ ഇവിടെ നൽകുന്ന ഈ സ്നേഹ സന്ദേശ യാത്രക്ക് നൽകുന്ന ഈ സ്വീകരണത്തിന് ഉടുപ്പി ജില്ലാ എസ് ഒ എസ് ആയിക്കൊണ്ട് എല്ലാവരും ആശ്വാസം. السلام عليكم ورحمة الله وبركاته. سراج الندى كتياري سنور جبلي بريبتا شيخنا فيارو استاذ رغم رسوا سندس وياتيا مورنا كامرا واجدا پربتري الحمد لله مديانا سمي واجد نرم سمي ولمبا وابا ಜನರು ಸೇರಿದ್ದಾರೆ, ಸೇರ್ತಾ ಇದ್ದಾರೆ. ಉಸ್ತಾದ್ರವರು ಬರ್ತಾ ಇದ್ದಾರೆ. ಜೈನ್ ಉಸ್ತಾದ್ರವರ ಪ್ರಾಸ್ತಾವಿಕ ಭಾಷಣ ನಡೆಯಲಿದೆ. ಆದ್ದರಿಂದ ನಮ್ಮೆಲ್ಲ ಸಹಕಾರವು ಕುಟ್ಯಾಡಿ ಸಿರಾಜು ವಾಕ್ಯಗಳು ಎಂಬ ಮಾತಿನೊಂದಿಗೆ ಎಸ್ ಇ ಡಿ ಸಿಯ ಅಭಿನಂದನೆಗಳನ್ನು ಸಲ್ಲಿಸುತ್ತಿರುವ ಮಾತಿನ ವಿರಾಮ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು. ಅದಕ್ಕೆ
ಈ ಯಾತ್ರೆಯ ಬೆನ್ನೆಲುಬಾಗಿ ಕಾರ್ಯಾಚರಿಸುವ ರಾಜ್ಯ ಎಸ್ಒಎಸ್ ನಾಯಕರಾದ ಕೆಎಚ್ ಇಸ್ಮಾಯಿಲ್ ಸಾಹೇಬ್ ಕನ್ಯ ಒಂದೆರಡು ಮಾತು. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല ബറകാതുഹു. സ്റ്റേജിലുള്ള ഏറ്റവും സ്നേഹം നിറഞ്ഞ സയ്യിദന്മാരെ, മറ്റു പണ്ഡിതന്മാരെ, ശ്രോതാക്കളെ, അൽഹംദുലില്ലാഹ് ഏതാനും രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ മഹാനായ ശൈഖുന പേരുടെ ഉസ്താദ് ഒരു സംഘടനകളുടെ നേതാക്കളെ വിളിച്ച് ഒരു സ്വാഗത സംഘം രൂപീകരിച്ച് ആ സംഘടനയുടെ നേതാക്കളെ മനസ്സിൽ ഉടലെടുത്ത ഒരു പരിപാടിയാണ് പേരുടെ ഉസ്താദിന്റെ സന്ദേശയാത്ര. പേരുടെ ഉസ്താദ് ഇത്രത്തോളം കർണാടകയിലേക്ക് ചെയ്ത സേവനത്തിന് നന്ദിയായി എല്ലാവരും സുന്നത്ത് ജമാഅത്തിന്റെ ഓരോ പ്രവർത്തകരും അത് കണ്ടറിഞ്ഞ് ഒരുങ്ങിയിട്ടുണ്ട് എന്നുള്ളത് കഴിഞ്ഞ രണ്ട് പരിപാടിയിലും ഇവിടെ നടക്കുന്ന പരിപാടിയിലും ശരിക്കും അത് കാണുന്നുണ്ട്. പേരുടെ ഉസ്താദും അത് മനസ്സിലാക്കി വളരെ സന്തോഷത്തിലാണുള്ളത്. അല്ലാഹു തആല നമ്മുടെ എല്ലാ സേവനത്തെയും കബൂൽ ചെയ്യുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞു എല്ലാവിധ ആശംസകളും ചേർന്ന് നിർത്തുന്നു. ആഖിർ ദാവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല ബറകാതുഹു. ഇതാ കർണാടക രാജ്യ സഖാഫിസ് കൗൺസിൽ രാജ്യാധ്യക്ഷരു നമ്മ പടിവിത്ര സ്വാഗത സമിതിയ ചെയർമാൻവാദന്ത നമ്മെല്ല സംഘടന മാർഗദർശകരായ ബഹുമാനരായ പിപി സഖാഫി ഉസ്താദരവരു കാര്യക്രമത കുറിച്ച് ഒന്നെരടു മാറ്റി ശരീക ونشهد ان سيدنا ونبينا محمدا عبده ورسوله اللهم صل وسلم وبارك عليه اما بعد വേദികളിലെ സാദാത്തിനെ പണ്ഡിതന്മാർ നേതാക്കൾ കൂടെ ഒരുമിച്ച് കൂടിയ സഹോദര സഹോദരി മഹത്തായ ഈ സമാരംഭ ഇവിടെ നടക്കട എന്തികണ്ടു എന്തര സംഭവമാണെന്ന് എല്ലാവർക്കും വിശദമായിട്ട് അറിയുന്നത് കൊണ്ട് ഉലമാ ഉമ്മത്തി കാമ്പിയായി ബനി ഇസ്രായി പരിശുദ്ധമായ ദീനീ ദഅവത്ത് നടത്തുവാനായിട്ട് അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ലോകത്തിൽ 124,000 ശില്ലാനം അംബിയാ മുസ്ലിങ്ങളെ അല്ലാഹു കടത്തി. ആ അംബിയായ മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടി അവസാനിക്കുന്നു. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ പിന്നെ ഈ ലോകത്ത് പരിശുദ്ധമായ ദീനിക നേതൃത്വം കൊടുക്കേണ്ടത്, ദീനി ദഅവത്ത് നടത്തേണ്ടത്, പരിശുദ്ധമായ ദീനിന്റെ സന്ദേശം ലോകത്തിന്റെ നാനാഭാഗത്തും എത്തിച്ചു കൊടുക്കേണ്ടത്
ഈ സമുദായത്തിലെ ആലിമീങ്ങളായിട്ട് ഉലമാക്കന്മാരായിട്ട് അതാണ് അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉലമാ ഉമ്മത്തി കാമ്പിയായി ബനി ഇസ്രായീൽ നമ്മുടെ സമുദായത്തെ പണ്ഡിതന്മാര് നമ്മുടെ സമുദായത്തെ ഉലമാക്കല് ഈ ബനു ഇസ്രായീൽ കാലത്ത് കഴിഞ്ഞു പോയ അമ്പിയാക്കന്മാരെ പോലെ ആ അമ്പിയാക്കൾ സമുദായത്തിന് നേതൃത്വം കൊടുത്തിട്ട് ഏത് രൂപത്തിൽ ദീനീ ദൈവത്തെ നടത്തിയാറാ അതേ ജവാബ്ദാരിയായിട്ട് നണ്ട ഉമ്മത്തിലുള്ള ഉലമാഇന്റെ മേലുള്ളത് കഴിഞ്ഞു പോയ അമ്പിയാക്കന്മാരെ ജവാബ്ദാരി നണ്ട സമുദായത്തെ ഉലമാക്കന്മാരെ മേലുണ്ട് ചെന്നെങ്കിൽ ഈ പരിശുദ്ധമായ ദീനീ ദൈവത്ത് അമ്പിയാക്കൾക്ക് ശേഷം ലോകത്തേക്ക് എത്തിച്ചു കൊടുക്കേണ്ട ജവാബ്ദാരി കൂടെയുള്ള പണ്ഡിതന്മാരെ കൊണ്ടായിട്ട് ആ പണ്ഡിതന്മാർ അങ്ങനെ നേതൃത്വം സമ്പൂർണമായി നിർവഹിച്ചത് കൊണ്ടാണ് പരിശുദ്ധമായ ദീൻ ഈ ലോകത്ത് കിയാമന്നാലത്തോളം ഒരു അണുവിന്റെ കതിറും വ്യത്യാസമില്ലാണ്ട് കൂടെ നിലനിൽക്കരുത് കഴിഞ്ഞു പോയ അമ്പിയാക്കളും അതുപോലെ അമ്പിയാക്കൾക്ക് ശേഷമുള്ള ഉലമാഇന്റെ ചരിത്രം നോക്കുമ്പോ അങ്ങ ഈ ലോകത്ത് ഈ ദീന്റെ ഒരു അണുവിന്റെ കതിറും വ്യത്യാസ വരാത്ത പോലെ ആ തനതായ രൂപത്തിൽ കാത്തു സൂക്ഷിച്ച ജവാബ്ദാരി അങ്ങ് നിർവഹിച്ചത് കൊണ്ടായിട്ട് ഇന്ന് ഞങ്ങളെ കയ്യിൽ ഈ ദീന് ഒരു വ്യത്യാസവും ഇല്ലാണ്ട് ഞങ്ങളെ കയ്യിൽ നിലകൊള്ളു അതുകൊണ്ട് ആ ഉലമാഇന്റെ കൂട്ടത്തിൽ ധാരാളം സേവനം ചെയ്ത ഉലമാഇന്റെ ചരിത്രം നമുക്കൂടെ ലോകത്ത് മുന്നിൽ കാഴ്ചവെക്കുകൊണ്ട് ആ കൂട്ടത്തിൽപ്പെട്ട ഒരുപാട് ഉലമാക്കൾ ഇന്നും ഞങ്ങൾക്ക് ദീനിൽ നേതൃത്വം വഹിച്ചിട്ടുള്ള ആ നേതൃത്വത്തിന്റെ കൂട്ടത്തിൽ ഒരു വലിയ മഹാ നേതൃത്വം വഹിക്കണമെന്ന ഒരു മഹാനായിട്ട് ബഹുമാനപ്പെട്ട പേരോട് പേരോട് ഉസ്താദ് കേൾക്കാത്ത ഊടയിക്കു സാധ്യല്ല ആണിങ്ങ പെണ്ണിങ്ങ ചെറിയങ്ങ വലിയ കാരണം ഏത് വലിയ ശത്രുവാണെങ്കിലും എത്ര വലിയ വിരോധിയാണെങ്കിലും ഒരു 10 മിനിറ്റ് പേരോട് ഉസ്താദ് വാദ് ഒരു ഉപദേശ ഒരാൾ കേട്ട് കഴിഞ്ഞെങ്കിൽ അവന്റെ മനസ്സിൽ അതൊരു എന്തെന്നില്ലാത്ത ഒരു വ്യത്യാസം വന്നേ തീരൂ എന്നതിൽ യാതൊരു സംശയമില്ല അങ്ങനത്തെ ഒരു വലിയ മഹാവാഗ്മിയും പരിശുദ്ധമായ ദീനുകവേനായിട്ട് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് വേനായിട്ട് തന്റെ ജീവനം മുടിപ്പാകിട്ടങ്ങനത്തെ ഒരു വലിയ മഹാനായിട്ട് ആ മഹാൻ നടത്തിനങ്ങനത്തെ വലിയ സ്ഥാപനായിട്ട് പണ്ട് മടൽ കെട്ടിട്ട് ഷെഡ് കെട്ടിട്ട് തുടങ്ങിയങ്ങനത്തെ ആ സ്ഥാപനം ഇണ്ട് ആയിരക്കണക്കായ വിദ്യാർത്ഥികൾ പഠിക്കണങ്ങനത്തെ ഒരു വലിയ ഒരു മഹത്തായ സ്ഥാപനമായിട്ട് ഞങ്ങൾക്ക് കാണുക സാധ്യാവും അതുകൊണ്ട് ഉസ്താദ് ഈ സന്ദേശയാത്ര ഉദ്ദേശം നടത്തുന്നതിന് ഉദ്ദേശ ആ സ്ഥാപനത്തെ സിൽവർ ജൂബിലിയുടെ പ്രചാരത്തെ അംഗമായിട്ടായിട്ട് അതുകൊണ്ട് ഉസ്താദ് 2, 3, 4 ഞങ്ങളെ കർണാടകത്തെ മണ്ണില് ഞങ്ങളൊട്ട് വയ്ക്കുമ്പോത്തു ഞങ്ങൾ എല്ലാ നിലക്കും സഹകരിക്കല് ഞങ്ങളെ ജവാബ്ദാരിയായിട്ട് അതുകൊണ്ട് ഞങ്ങളോട് ഒരുമിച്ച് കൂടിയതും ഞങ്ങൾ സഹകരിച്ചതും ഞങ്ങൾ സഹായിച്ചതും അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു സ്വാലിഹായ അമലായി ഞങ്ങളെ വെക്കുന്ന അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ എന്ന് ചെന്നിട്ട് ദുആർന്നിട്ട് മാത്രം നമ്മുടെ പലക്കത്തനാണ് ഇപ്പാട്ട് വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അസ്സലാമു അലൈക്കും ಈ ಕಾರ್ಯಕ್ರಮದ ಯಶಸ್ಸಿಗಾಗಿ ಅಹೋರಾತ್ರಿ ನಮ್ಮೊಂದಿಗೆ ಎಲ್ಲಾ ರೀತಿ ದುಡಿದು ಸಾರ್ಥಕ ಮನೋಭಾವದೊಂದಿಗೆ ನಮ್ಮೊಂದಿಗೆ ಆರಿಸಿದ ಬಹುವಂದ್ಯರಾದ ಪಿಪಿ ಉಸ್ತಾದರವರಿಗೆ ಹೃದಯ ತುಂಬಿದ ಕೃತಜ್ಞತೆಗಳು ಇಲ್ಲಿ ಕೆಲವೊಂದು ಜನರ ಗೌರವ ಉಪಸ್ಥಿತಿಯನ್ನು ನಾವು ಗೌರವಿಸ್ತಾ ಇದ್ದೇವೆ ಪಿ ಎ ಅಬ್ದುಲ್ ರಹಮಾನ್ ಹಾಜಿ ಅಧ್ಯಕ್ಷರು ಎಂಜೆಎಂ ಪಡಿವಿದ್ರೆ ಶಬೀರ್ ಹುಸೇನ್ ಅಧ್ಯಕ್ಷರು ಹಿಮಾಯತ್ ಇಸ್ಲಾಂ ಸಂಘ ಉರ್ದು ಸಾಲ ಪಡಿವಿದ್ರೆ ಅದೇ ರೀತಿ ಇಕ್ಬಾಲ್ ನೂರಿ ಇಮಾಮ್ ನೂರಾನಿಯ ಮಸೀದ್ ಇನ್ಸ್ಟಿಟ್ಯೂಟ್ ಅದೇ ರೀತಿ ಶಬೀರ್ ಹುಸೇನ್ ಅದೇ ರೀತಿ ನಾಸಿರ್ ಸಯದಿ ಅಧ್ಯಕ್ಷರು ಎಸ್ ಜೆಎಂ ಕಣ್ಣಂಗಾರ್ ರೇಂಜ್ ಎಸ್ ವಿ ಉಮರ್ ಫಾರೂಕ್ ಹಾಜಿ ಹಸನ್ ಬಾವಾ ಮೊಹಮ್ಮದ್ ಅಲಿ ಕರ್ನೀರೆ ಸರ್ಫರಾಜ್ ರೈಸ್ ಕೊಪ್ಪಡಿವಿದ್ರೆ ಶಬೀರ್ ಅಹಮದ್ ಸಕಾಫಿ ಮುಸ್ತಫಾ ಸಯದಿ ಬಾಬಾ ಹಾಜಿ ಮೂಳೂರು ಎಲ್ಲರನ್ನು ನಾವು ಗೌರವಿಸ್ತಾ ಇದ್ದೇವೆ ಇದೀಗ ನಮ್ಮ ಮುಂದೆ ಬಹುಮಾನ್ಯರಾದ ಎಂಎಸ್ಎಂ ಅಬ್ದುಲ್ ರಶೀದ್ ಜೈನಿ ಉಸ್ತಾದ್ರವರನ್ನು ಕಾರ್ಯಕ್ರಮದ ಕುರಿತು ಸಂದೇಶ ಭಾಷಣ ಮಾಡಲು
ಅದಕ್ಕಿಂತ ಮುಂಚಿತವಾಗಿ ನಮ್ಮೊಂದಿಗಿರುವ ಮತ್ತೊಬ್ಬ ಗೌರವಾನ್ವಿತ ಅತಿಥಿ ಬಹುಮಾನ್ಯರಾದ ಅಶ್ರೀಯ ಮೊಹಮ್ಮದ್ ಅಲಿ ಸಖಾಫಿ ಉಸ್ತಾದ್ರವರು ಒಂದೆರಡು ಮಾತು. السلام عليكم ورحمة الله. الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، أهل السنة إن പ്രസ്ഥാന ത്വന്റെ അജയ്യ നേതൃത്വം മഹാനായ മൗലാന പേരോട് ഉസ്താദ് തവ്വലല്ലാഹു ഉംറ മഅസ്സിഹ വലാഫിയ അല്ലാഹു ആഫിയത്തുള്ള ഹിമ്മത്തുള്ള ദീർഘായസ് നൽകി അവരെയും നമ്മയും അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. മഹാനായ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ട് കാലം നമ്മുടെ നാടിന്, നമ്മുടെ സമുദായത്തിന്, നമ്മുടെ സമൂഹത്തിന്, നമുക്ക്, നമ്മുടെ ഭൗതിക ലോകത്തിൻ്റെ, പാരത്രിക ലോകത്തിൻ്റെ വിജയത്തിൻ്റെ ആധാരമായി നൽകിയ സിറാജുൽ ഹുദ, അതിൻ്റെ മഹത്തായ സിൽവർ ജൂബിലി സമ്മേളനം February 3, 4, 5 തീയതികളിൽ നടക്കുകയാണ്. മഹാനായ ഉസ്താദ് കേരളക്കാരനാണെങ്കിലും കുറ്റ്യാടിയിൽ ആണ് കൂടുതലായി പ്രവർത്തന രംഗത്തുണ്ടായതെങ്കിലും ഉസ്താദിന് അഭേദ്യമായി ബന്ധമുള്ള ഭാഗങ്ങളാണ് കർണാടകയിലുള്ള മേഖലകൾ. അവിടെയുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ അതിനേക്കാളും ഉപരി മഹാനായ പേരോട് ഉസ്താദിനെ മഹബത്ത് വെക്കും. ഉസ്താദിൻ്റെ വാള് കേൾക്കാത്ത, ഉസ്താദിൻ്റെ സദസ്സിൽ പോകാത്ത, ഉസ്താദിൻ്റെ പൊട്ടിക്കരഞ്ഞിട്ടുള്ള ദുആയിൽ കൂടാത്ത സുന്നികൾ നമ്മുടെ ദക്ഷിണ കന്നഡയിൽ ഇല്ല, ഉടുപ്പി ജില്ലയിൽ ഇല്ല എന്ന് പറഞ്ഞാൽ ഒരു നിലയിൽ തെറ്റാകുകയില്ല. ആ രീതിയിലാണ് മഹാനായ ഉസ്താദുമായി ബന്ധം. ഉസ്താദവറുകളെ ഇന്ന് നമുക്ക് കാണുമ്പോൾ കൂടുതൽ പ്രായമുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിട്ടാണ് കാണുന്നത്. താടിയൊക്കെ നിറച്ച്, ആരോഗ്യത്തിന് ചെറിയ ക്ഷീണമൊക്കെ ബാധിച്ച രീതിയിൽ ഒരു നിലയിൽ മഹാനായ ഉസ്താദിന് ഇത്ര പെട്ടെന്ന് 57 വയസ്സായി എന്ന് തോന്നുന്നു. ഈ ക്ഷീണവും ഈ അവശതയും ചെറിയ രീതിയിൽ ഉണ്ടാവാനുള്ള കാരണം കർണാടകക്കാരായ നമ്മളാണ്. കാരണം നമുക്ക് വേണ്ടി ഉസ്താദവറുകൾ 12 മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് നമ്മുടെ നാട്ടിൽ വാതിന് വന്നത്, നമ്മുടെ മഹല്ലുകളിൽ വാതിന് വന്നത്. നമ്മൾ ഉറൂസിന് ക്ഷണിക്കുമ്പോൾ, നമ്മുടെ ജമാഅത്തിൻ്റെ പ്രോഗ്രാമിന് ക്ഷണിക്കുമ്പോൾ, നമ്മുടെ സമ്മേളനങ്ങളിൽ ക്ഷണിക്കുമ്പോൾ മഹാനായ ഉസ്താദവറുകൾ, അത് ഉടുപ്പി ജില്ലയിലുള്ള ആൾക്കാരാണ് വിളിക്കുന്നത്, ദക്ഷിണ കന്നഡ ജില്ലയിലുള്ള ആൾക്കാരാണ് വിളിക്കുന്നത്, അവരുമായി എനിക്ക് ബന്ധം, ആ ബന്ധം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനും അപ്പുറമാണ് എന്ന രീതിയിൽ മഹാനായ ഉസ്താദവറുകൾ ഓടി വന്ന് നമുക്ക് മനസ്സ് നിറയുന്നത് വരെ, അല്ലെങ്കിൽ അതിനേക്കാളും ഉപരിയായി വാള് പറഞ്ഞ് ഉസ്താദ് മടങ്ങുന്നു. ആ മഹാനായ ഉസ്താദവറുകൾ പലപ്പോഴും സിറാജുൽ ഹുദയുടെ വിഷയങ്ങൾ, സിറാജുൽ ഹുദയുടെ സംരംഭങ്ങൾ, സിറാജുൽ ഹുദയുടെ പ്രവർത്തനങ്ങൾ പറയാറുണ്ട്, വേണ്ടതുപോലെ വിശദീകരിക്കാറുണ്ട്. അവിടുത്തെ രണ്ടര പതിറ്റാണ്ട് പൂർത്തിയായി വലിയ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ, വലിയ സമ്മേളനം നടത്തുമ്പോൾ മഹാനായ ഉസ്താദ് തീരുമാനിച്ചു ലെറ്റർ മുഖേന, വാട്സപ്പുകൾ മുഖേന, ഫേസ്ബുക്കുകൾ മുഖേന മറ്റുള്ള രീതിയിൽ ക്ഷണിക്കുന്നത് എനിക്ക് വേണ്ടതുപോലെ തൃപ്തി വരില്ല, ഞാൻ തന്നെ നേരിട്ട് പോയി ക്ഷണിക്കണം എന്ന് ഉസ്താദ് തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മഹാനായ ഉസ്താദവറുകൾ കർണാടകയിലുള്ള വലിയ വലിയ സംഘടനാ നേതാക്കളോടും പ്രാസ്ഥാനിക നേതാക്കളോടും ഇവിടെയുള്ള ആലിമീങ്ങളോടും മുഷാവറ നടത്തി ഞാൻ തന്നെ വന്നേക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് രാവിലെ മഹാനായ യൂസുഫ് വലിയുള്ളാഹി ഖുദ്ദസല്ലാഹു സിർറഹുല്ലദി തങ്ങളുടെ ദർബാറിൽ നിന്ന് ഉസ്താദ് യാത്ര തുടങ്ങിയത്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ മഹാനായ ഉസ്താദ് വരും.
ഈ വരുന്നതിന്റെ ഒന്നാമത്തെ ഉദ്ദേശം ഫെബ്രുവരി 3, 4, 5 തീയതികളിൽ കുറ്റിയാടിയിൽ നടക്കുന്ന വിവിധ സെഷനുകളിലുള്ള സംരംഭങ്ങളിലേക്ക് ഈ പടുപിതിരയിലുള്ള എല്ലാ മുഅ്മിനീങ്ങളെയും ക്ഷണിക്കാനാണ്. അതിന്റെ പുറമെ മഹാനായ ഉസ്താദവരുടെ സ്ഥാപനം, ആ സ്ഥാപനത്തിൽ എത്ര വിദ്യാർത്ഥികളുണ്ട്, എത്ര മക്കളുണ്ട്, എത്ര മുതാല്ലിമീങ്ങളുണ്ട്, ആ മക്കൾക്ക് മുതാല്ലിമീങ്ങൾക്ക് അന്നവും ആഹാരവും വെള്ളവും വസ്ത്രവും താമസവും ഒക്കെ ഉസ്താദ് നൽകുന്നു. യഥാർത്ഥത്തിൽ ഉസ്താദ് അല്ല നൽകുന്നത്, മറിച്ച് നമ്മുടെ നാട്ടിൽ വയലിന് വന്ന് ഉസ്താദ് ആ വിഷയം പറയുമ്പോ ഉസ്താദിനെ മനസ്സറിഞ്ഞ് മഹബത്ത് വെക്കുന്ന പലരും കൊടുക്കുന്ന ദാനങ്ങൾ, ധർമ്മങ്ങൾ, അത് ആ സ്ഥാപനത്തിന്റെ സ്ഥായിയായ വരുമാനത്തിന് വഴിയായി മാറുന്നു. ഇന്ന് നമ്മുടെ ഭാഗങ്ങളിൽ റേഞ്ച് മുഖേന, SSF മുഖേന, SOS മുഖേന, സുന്നി മാനേജ്മെന്റ് അസോസിയേഷൻ മുഖേന കവറുകൾ സിറാജുൽ ഹുദയറുടേത് എത്തിയിട്ടുണ്ട്. അതിലൊക്കെ നിറഞ്ഞു തുളുമ്പുന്ന രീതിയിലായിരിക്കും പടുവിതരക്കാർ ആൻസർ നൽകുന്നത് എന്ന് പറയേണ്ടതില്ല, വിശദീകരിക്കേണ്ടതില്ല. ആ സംരംഭങ്ങളൊക്കെ വിജയിപ്പിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സഭയ്ക്ക് എല്ലാ ആശംസകളും അറിയിച്ച് അതിൻ്റെ കൂടെ ചെയർമാൻ ഒരു വാക്ക് പറഞ്ഞെങ്കിൽ അത് സ്വീകരിക്കാതിരിക്കൽ അതപകടമാണെന്ന് മനസ്സിലാക്കി സൈനി ഉസ്താദ് പറഞ്ഞതുകൊണ്ട് മഹാനായ മർഹൂം സുരുവേൽ ഉസ്താദ് അള്ളാഹു അവിടുത്തെ ദറജ ഉയർത്തുമാറാവട്ടെ. അവിടുത്തെ ആത്മീയ നിയന്ത്രണത്തിൽ നടന്നു വരുന്ന സ്ഥാപനമാണ് ദാറുൽ അഷരിയ എന്ന കല്ലടുക്ക് ബണ്ടോൾ താലൂക്കിലുള്ള സുരുവേലിലുള്ള സ്ഥാപനം. മഹാനായ ഉസ്താദിന്റെ ആണ്ട് നേർച്ച ഈ വരുന്ന ശനി ഞായർ January 7-8 തീയതികളിൽ ദാറുൽ അഷരിയയിൽ നടക്കുകയാണ്. 7-ാം തീയതി മഗ്രിബ് നിസ്കരിച്ച ഉടനെ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പ്രസംഗിക്കുകയാണ്. 8-ാം തീയതി മഗ്രിബ് നിസ്കരിച്ച ഉടനെ ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി, സൈനി ഉസ്താദ്, അതുപോലെ മറ്റ് പ്രഭാഷകർ മഹാനായ താജു ശരിയ അലിക്കുഞ്ഞി ഉസ്താദ്, പി എ ഉസ്താദ് അടക്കമുള്ള ആലിമീങ്ങളൊക്കെ നേതൃത്വം നൽകുകയാണ്. ആ സംരംഭത്തിലേക്ക് എല്ലാവരും ക്ഷണിക്കുന്നു. 7-ാം തീയതി ശനിയാഴ്ച രാവിലെ വനിതകൾക്കായി പെണ്ണുങ്ങൾക്കായി പ്രത്യേകമായ ഒരു ക്ലാസ് സംഘടിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ അബൂ സുഫിയാൻ മദനി ഉസ്താദിൻ്റെത്. അതൊക്കെ വിജയിക്കാൻ വേണ്ടി ദ്വാരക്കണം, എല്ലാവരും ആ സംരംഭങ്ങൾ വന്ന് വിജയിപ്പിക്കണം എന്ന് അറിയിച്ചുകൊണ്ട് ദുആവസിയത്തോടെ വാക്കുകൾ അധികമായെങ്കിൽ ക്ഷമാപണം നടത്തി. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇപ്പൊ ഏതാനും നിമിഷങ്ങളെ കൊണ്ട് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് ഈ സദസ് കടന്നു വന്നു. അപ്പൊ അതുകൊണ്ട് ഇവിടെ എതിരിൽ കുറിയ കുറിച്ച് ബാക്കി അതവിടെ ആ പേരുകളുള്ള ആൾമാർ ദയവ് ചെയ്തിട്ട് ഒന്ന് എതിർ വന്നിച്ചിട്ട് സഹകരിക്കും. ഞങ്ങളെ സദസ് ഒന്ന് ചന്തയ്ക്കോട്ടും ഈ ഭാഗത്ത് ഇടഭാഗത്ത് പേരുകളുള്ളങ്ങളെ ഇതെല്ലാം എനിക്ക് എണിക്കും. എണിച്ചിട്ട് എതിർ വരും. ഇവിടെ എതിർക്കാലുണ്ട്, നല്ല തണലുണ്ട് കൂടെ. ഇപ്പറോ കൂടാതെ ഇവിടെ ഈ ഭാഗത്ത് സംഘടിപ്പിച്ച ഒരുപാട് ഉദ്ദേശം ചെന്നിട്ട് സംഭാവനകൾ തന്നിട്ട് കവറെല്ലാം തന്നങ്ങളുള്ള അതെല്ലാം ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദെ കയ്യിൽ ഏൽപ്പിക്കൊണ്ടു ഉസ്താദ് ദുആറക്കൊണ്ടു. അതുകൊണ്ട് എല്ലാവരും നല്ല ക്ഷമയോട് കൂടി തെല്ലുന്ന അർജിച്ചിട്ട് സഹകരിക്കുന്നു. അതുക്ക് മുന്നോട്ട് ഇപ്പ കർണാടക കണ്ടെ അത്യദ്ഭുത വാഗ്മി എല്ലാവരും കൊന്നുണ്ടു ഞങ്ങളെ കക്കിഞ്ച അബ്ദുൾ റഷീദ് സഖാഫി സൈനി അൽ കാമിൽ ഞങ്ങളൊട്ട് പലക്ക പറയുക കൊണ്ടു. അതുകൊണ്ട് എല്ലാവരും തെല്ലുന്ന അർജിച്ചിട്ട് സഹകരിക്കുന്നു. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മുഅ്മിനീങ്ങളും തെളിഞ്ഞിട്ട്